രമച്ചമാർ ആർ എസ് എൻ എസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ടൈറ്റിൽ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, ചില മണ്ടന്മാരെ കുറിച്ചാണ്. അതിൽ ചിലപ്പോൾ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അപ്പൊ വിഷയം എന്താണ് നമുക്ക് പറയാം. അപ്പൊ വീട് കടക്കുന്നതിന് മുമ്പേ ആർ എസ് എൻ എസിന്റെ ഫാമിലി നിങ്ങൾ ഇതിന് മെമ്പറായിട്ട് മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പൊ വിഷയം എന്താണ്, വേറൊന്നുമല്ല, ഒരു 10 സെന്റ് സ്ഥലം ഒരാൾ വാങ്ങിച്ചു, അതിലെ മുഴുവൻ മരങ്ങളും വേരോടെ അത് മുറിച്ച് മാറ്റി, എന്നിട്ട് അതിൽ 6 സെന്റിൽ നല്ലൊരു മനോഹരമായ വീടുണ്ടാക്കി, ബാക്കി 4 സെന്റില് പുല്ല് പോലും മുളക്കാതിരിക്കാൻ വേണ്ടി ഇന്റർലോക്ക് കണ്ട് ഇട്ടാണ് ഉഷാറാക്കി. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു, പെയ്യാൻ മറന്ന മാനം നോക്കിയാണ് നിലവിളിച്ചു, നശിച്ച മഴ പെയ്യുന്നില്ല എന്ന്. ആരാണ് കാരണക്കാരൻ? നമ്മൾ തന്നെയാണ്. ആ ചില ആളുകൾ ചിലപ്പോൾ നമ്മളും നമ്മളെ കുടുംബം പെട്ടുപോയേക്കാം. അതായത് സൗകര്യങ്ങളുടെ പേരിൽ അസൗകര്യം ഉണ്ടാക്കുകയാണ് ഇന്ന് പല ആളുകളും. ഇപ്പം നമുക്ക് പള്ളി പരിശോധിക്കാൻ, ഇപ്പോൾ പള്ളിയൊക്കെ ഭയങ്കര മനോഹരമായിട്ട്, എല്ലാ പള്ളികളും മനോഹരമായിട്ട് ഉണ്ടാക്കിയിട്ട് മുറ്റമൊക്കെ, പള്ളിയുടെ മുറ്റമൊക്കെ ഫുൾ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തുപ്പാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് തുപ്പാൻ പറ്റില്ല, കാരണം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. സംഭവ പള്ളി സൗകര്യം ഉണ്ടാക്കിയത് പക്ഷേ നമുക്കത് അസൗകര്യമായി. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ടോയ്ലറ്റൊക്കെ പള്ളിയുടെയൊക്കെ ടോയ്ലറ്റാണ് നല്ല ടയൽസ് ഇട്ട് കണ്ട് ചെരുപ്പ്, നമ്മളെ ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് അവിടെ കുറേ ചെരുപ്പുണ്ടാവും. അതിൽ പല ആളുകൾക്ക് ചിലപ്പോൾ കാലിൻ്റെ ചൊറിയുള്ള ആളുകൾക്ക് ചെരുപ്പ് ധരിക്കുന്ന ആ ചെരുപ്പ് നമ്മൾ, അതായത് നമ്മളെ ചെരുപ്പ് അവനാൻ്റെ ചെരുപ്പ് പുറത്തിട്ടുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഇട്ട ചെരുപ്പ് നമ്മളിട്ടുകൊണ്ട് മൂത്രപ്പുരയിലേക്ക് പോവുക. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അപ്പം എന്താ, അവിടെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയാണ്, പക്ഷേ അത് അസൗകര്യമായി. അപ്പം ഇന്ന് പല മേഖലകളിൽ സൗകര്യങ്ങൾ പേര് അസൗകര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.